ISROയിൽ നിന്നുള്ള കരാറുകൾ ലഭിക്കുന്നതിന് ഇടനിലക്കാരനെ നിയമിച്ചുകൊണ്ട് സ്റ്റീൽ ഫോർജിങ്സിന്റെ MD ആയിരുന്ന സമയത്ത് ഷാനവാസ് ഒപ്പുവെച്ചിറക്കിയ ഉത്തരവിന്റെ പകർപ്പാണിത്. 2011 ഡിസംബർ 19 പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റീൽ ഫോർജിങ്സ് ഇറക്കിയ ഈ ഉത്തരവ് പ്രകാരം 1% കമ്മീഷനാണ് ഇടനിലക്കാരനായ മനോജ് എസ് നായക്കിന് നിശ്ചയിച്ചത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള കരാറിന് ഇടനിലക്കാരനെ നിയമിച്ചുകൊണ്ടുള്ള ഈ ഉത്തരവ് തന്നെ നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. 179 ദിവസങ്ങൾക്ക് ശേഷം കരാർ പുതുക്കി നിശ്ചയിച്ചപ്പോൾ കമ്മീഷൻ 1.5%. ISROയുമായുള്ള കരാർ ഒപ്പിട്ടതിന് 2 ലക്ഷം രൂപയോളം കമ്മീഷൻ ഇനത്തിൽ മനോജിന് ലഭിച്ചെന്നാണ് സൂചന. തുടർന്ന് കമ്മീഷൻ തുകയുടെ പകുതി തനിക്ക് വേണമെന്ന് ഷാനവാസ് ആവശ്യപ്പെട്ടെന്ന് കാട്ടി മനോജ് അഡീഷണൽ ചീഫ് സെക്രട്ടറി V സോമസുന്ദരത്തിന് പരാതി നൽകി. കമ്മീഷന്റെ പങ്ക് നൽകാതിരുന്നാൽ തുടർന്നുള്ള കരാറുകളിൽ നിന്ന് മനോജിനെ ഒഴിവാക്കുമെന്ന് ഷാനവാസ് ഭീഷണിപ്പെടുത്തിയെന്ന് ഈ മാസം 5 രേഖാമൂലം നൽകിയ പരാതിയിൽ മനോജ് പറയുന്നു. സ്റ്റീൽ ഫോർജിങ്സിന്റെ ചെയർമാൻ ഹംസ ഇക്കാര്യം ഇന്ത്യ വിഷനോട് സ്ഥിരീകരിച്ചു. 50% അദ്ദേഹത്തിന് ചോദിച്ചു, അപ്പോൾ അദ്ദേഹം അത് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൊടുത്ത പൈസയൊക്കെ തിരിച്ചടക്കാൻ വേണ്ടി പുള്ളി ഒരു ഉത്തരവിടാൻ താഴെയുള്ള ഫൈനാൻസ് മാനേജറോട് ആവശ്യപ്പെട്ടു. അതിന് മുകളിൽ GM മറുപടി എഴുതി കൊടുത്ത പൈസ തിരിച്ചു പിടിക്കാൻ കഴിയില്ല, നിയമാനുസൃതം കൊടുത്താണെന്നും MDയുടെ ഉത്തരവനുസരിച്ച് കൊടുത്തതാണെന്നും പറഞ്ഞ് ഉത്തരവിടുകയുണ്ടായി. ഈ രേഖകൾ CBI കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവയുടെ അടിസ്ഥാനത്തിലാണ് ISROയുമായി ഒപ്പിട്ട കരാറുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ക്രമക്കേടുകൾ നടന്നെന്ന് CBI സംഘം അന്വേഷിക്കുന്നത്. സ്റ്റീൽ ഫോർജിങ്സിലെ ഉദ്യോഗസ്ഥനായിരുന്ന മനോജ് രാജിവെച്ചപ്പോൾ ISROയിൽ നിന്നുള്ള കരാറുകൾ കുറഞ്ഞെന്നും ഇത് പരിഹരിക്കുന്നതിനാണ് അയാളെ തന്നെ ഇടനിലക്കാരനാക്കിയതെന്നുമാണ് ഷാനവാസ് CBIക്ക് നൽകിയിരിക്കുന്ന വിശദീകരണം. ആയുധ സാമഗ്രി ഇടപാട് കരാറിൽ ഇടനിലക്കാരി സുബി മല്യയിൽ നിന്നും ഷാനവാസ് കമ്മീഷൻ തുകയുടെ പങ്കുപറ്റിയെന്നാണ് CBI കണ്ടെത്തിയിരിക്കുന്നത്. ഷാനവാസ് കമ്മീഷൻ തുകയുടെ പങ്ക് ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയെന്ന് ISRO കരാറുകളുടെ ഇടനിലക്കാരനും വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടുതൽ ക്രമക്കേടുകൾ പുറത്തു കൊണ്ടുവരുന്നതിന് CBIയെ സഹായിക്കും. പ്രശാന്ത് നായർ, കൊച്ചി, ഇന്ത്യ വിഷൻ.